ചോദ്യം വല്ലതും ഉണ്ടോ? എങ്ങനെയാണ് ഇനി ഭാവി കാര്യങ്ങൾ? ഇപ്പൊ ഇനി പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ടോ? അത് ഇന്നലത്തെ കൂടി. അതായത് എൻ്റെ ഭാവി പരിപാടിയെ പറ്റിയാണ് പ്രശ്നം. എന്താണ് ഭാവി പരിപാടി എന്ന് എല്ലാവരും ചോദിക്കും. ഞാൻ വളരെ വിനയത്തിൽ പറയട്ടെ, ഞാൻ ഉന്നയിച്ച വിഷയങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ വിവിധ മതസമൂഹങ്ങൾക്ക് കുറേയേറെ ആകുലതകളും ആശങ്കകളും ഉണ്ട്. അത് അറിയിക്കേണ്ടവരെ അറിയിക്കുകയും അതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുക എന്നതാണ് എൻ്റെ പ്രഥമ കടമയെന്ന് ഞാൻ കരുതുന്നു. പോലീസ് വിളിക്കുകയോ പോവുകയോ വരുമോ ഇതൊക്കെ പ്രധാനപ്പെട്ട കാര്യമല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കേരളത്തിലെ വിവിധ മതവിഭാഗങ്ങൾ, ഒരു മതം മാത്രമല്ല, എല്ലാ വിഭാഗങ്ങളും കുറേയേറെ ആശങ്കകളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അത് അറിയിക്കേണ്ടവരാരോ അവരെയൊക്കെ അറിയിച്ച് അതിന് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നതാണ് എൻ്റെ ഏറ്റവും പ്രഥമമായ ലക്ഷ്യവും ഉദ്ദേശവും പ്രവർത്തനവും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നത് എൻ ഡി എയുടെ ഭാഗമാണോ എന്നാണ് എന്നോട് ചോദിക്കുന്നത്. എനിക്ക് ഏറ്റവും ചിരിയുണ്ട്. ഞാനല്ല, എൻ ഡി എയുടെ ഭാഗമല്ല. ബി ജെ പി ചേരുമോ എന്നും ചോദിക്കുന്നുണ്ട്. രണ്ടുമുണ്ട് ചോദ്യം. ഞാൻ പങ്കുവച്ച ആശയങ്ങൾ ശരിയാണ് എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ എനിക്ക് പിന്തുണ നൽകിയത് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയാണ്. ഞാനിപ്പോൾ ബി ജെ പി എൽ ഡി എ അല്ല. എന്നാൽ ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ നടത്തുന്ന തീവ്രവാദ പ്രകടനത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ബി ജെ പിക്ക് കഴിയുള്ളൂ എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് പിന്തുണ നൽകിയത്. അതാണ് എൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അതായത് ഇവിടെ ഇടത് വലത് മുന്നണികൾ തീവ്രവാദ കക്ഷികൾക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നാൽ അതിനെതിരായിട്ട് ഒരു മതേതര കാഴ്ചപ്പാടോടുകൂടി അതിനെതിരായി ഉറച്ച നിലപാട് സ്വീകരിക്കാൻ സഹായിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത് ബി ജെ പി തന്നെയാണ്. അതുകൊണ്ട് അവരോട് എനിക്ക് സ്നേഹമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തൃക്കാക്കരയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രിയങ്കര ഞാൻ രാധാകൃഷ്ണന് പിന്തുണ നൽകിയിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ വലിയൊരു പ്രശ്നം, ഏതോ ഒരു ബിഷപ്പ് എന്തോ പറഞ്ഞു എന്നുള്ളതാണ്. എനിക്കത് കേട്ടപ്പോൾ ചിരി വന്നു. ഏതായാലും പിതാക്കന്മാരെ ആ ബിഷപ്പിനോട് എനിക്കൊരു അഭിപ്രായം പറയാനുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, ഏതായാലും ഞാൻ ഒരു പിതാക്കന്മാരെ നികഷ്ടജീവി എന്നൊന്നും വിളിച്ചിട്ടില്ല. നികഷ്ടജീവി എന്ന് വിളിച്ച ആളിന് വേണ്ടി പണിയെടുക്കുന്ന ജോലി ആരെങ്കിലും ഏറ്റെടുത്താൽ അത് അപമാനകരമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏതായാലും സഭയുടെ സെക്രട്ടറി ഔദ്യോഗികമായി സഭയുടെ അഭിപ്രായമല്ല ബിഷപ്പിൻ്റെത്, സ്വന്തം അഭിപ്രായമാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ഇടതുപക്ഷ അല്ലെ പിണറായി പക്ഷ ആളാണ് എന്നതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത് കരുതുന്നു. പക്ഷേ അദ്ദേഹത്തെയും പിണറായി നികൃഷ്ടജീവി എന്നാണ് വിളിക്കുന്നതെന്ന് ഓർത്തിരുന്നത് അദ്ദേഹത്തിന് നല്ലതാണ്.